വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഇർഫാനസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഈ സ്നാക്ക് ഞങ്ങൾ പറയൽ തരട എന്നാണ് കേട്ടോ. ബാക്കി ഏലാഞ്ചി ലവ് ലെറ്റർ എന്നൊക്കെ ഇനി പറയും. നമ്മൾ ഈ സ്നാക്കിൻ്റെ ദോശ ബാറ്ററിന് 1 കപ്പ് മൈദയും 3 ഏലക്ക, പിന്നെ ഇപ്പോൾ ഞാൻ ഒരു അരക്കപ്പ് വെള്ളമാട്ടോ എടുത്തിരിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇനി എക്സ്ട്രാ വെള്ളം ആവശ്യമുണ്ടാവും. പിന്നെ ഇതിൻ്റെ പണ്ടത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര, 1 മുട്ട, 1 കപ്പ് തേങ്ങ, പിന്നെ കുറച്ച് നട്ട്സ് ആവശ്യമുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ആവശ്യമുണ്ട് നമുക്ക് ഈ പണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിലേക്കൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ 1 കപ്പ് മൈദയും പിന്നെ ഏലക്കയും കൂടി ഇടാം. പിന്നെ 1 മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ബാറ്റർ എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുമല്ല അധികം ലൂസും അല്ലാത്ത ടൈപ്പ് ബാറ്ററാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ ഒരു ടൈപ്പൊക്കെ മതി. നല്ല കട്ടിയാകുമ്പോൾ നമുക്ക് ദോശ ടേസ്റ്റ് ഉണ്ടാവില്ല. സ്നാക്ക് ലൂസായാലും നമുക്കത് പണ്ടം വെക്കുമ്പോൾ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനിയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നട്ട്സ് ഇട്ട് കൊടുക്കുക. ബദാമോ ക്യാഷോ ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിലേക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങ ഒന്നിട്ട് കൊടുക്കുക. ഇനിയിലേക്ക് ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറേ സമയം ഇത് നമുക്ക് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജസ്റ്റ് ഒന്ന് പഞ്ചസാര ഒന്ന് അലിയുന്നവരെ മാത്രം നമുക്കിതൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഒരു 2-3 മിനിറ്റ് കഴിയുന്നവരെ മതി. കൂടുതൽ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണ്ടം റെഡി ആയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അങ്ങനെ ഒരു കയ്യിൽ ദോശ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. 2 മിനിറ്റ് മതി. കുറേ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 2 മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊന്ന് നമുക്ക് ആയി കിട്ടും. എന്നിട്ട് നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കണം. ഇനി നെക്സ്റ്റ് ദോശ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ദോശയിലേക്ക് പണ്ടം വെക്കുന്ന സമയത്ത് ദോശ നന്നായി ചൂടോടെ വെക്കരുത് കേട്ടോ. തണുത്ത ശേഷം മാത്രം വെച്ചാൽ മതി. ചൂടോടെ നമ്മളതിനെ ചുരുട്ടാണെങ്കിൽ ഈ ദോശ പ്ലേറ്റിലേക്ക് പറ്റി പിടിച്ചിട്ട് നമ്മൾ ദോശ മുറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ദോശ എപ്പോഴും തണുത്ത ശേഷം മാത്രമേ ചുറ്റിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമുക്ക് ഓരോ ദോശയായിട്ട് റെഡിയാക്കി എടുക്കാം. അങ്ങനെ എല്ലാ തരടയും നമുക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് മൈദ തേങ്ങ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തരടയാണ്. അപ്പോൾ എപ്പം പറയുന്ന പോലെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, ടേക്ക് കെയർ.